ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പുതിയ ചാനലാണ് കൊടുങ്ങല്ലൂർ ബ്ലോഗ്സ്. അതായത് കൊടുങ്ങല്ലൂരിനെ പല വിശേഷങ്ങളും കൊടുങ്ങല്ലൂരിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് അതൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ബാക്കി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് ഈ കൊടുങ്ങല്ലൂരിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വീഡിയോസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണതാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ പുഴയുടെ അവിടെ വെച്ച് നമുക്ക് കുറച്ച് ഞണ്ടൊക്കെ പിടിച്ച് ഒരു അടിപൊളി കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞണ്ടിന് കിട്ടുമോ നമുക്ക് നോക്കാം. നമ്മുടെ കൂടെ നമ്മുടെ ക്രിവേട്ടനുണ്ട്, നമ്മളെ കുക്കാണ്, പുള്ളിയാണ്. നമുക്ക് നോക്കാം ഫസ്റ്റ്. അപ്പോൾ വീഡിയോക്ക് പോവാം. നമുക്കൊരു അടിപൊളി ഞണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഞണ്ടിൻ്റെ റോസ്റ്റിനൊക്കെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്ര ഞണ്ടിനാണ് കിട്ടിയേക്കണത്. ഇതിൽ കുഞ്ഞണ്ടുകളുണ്ട്, അതുപോലെ അത്യാവശ്യം തിരക്കില്ലാത്ത ഞണ്ടുകളുണ്ട്. പിന്നെ നമ്മൾ പറയണേ തന്നെ ഞണ്ടുകളുടെ ആണും പെണ്ണും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമ്മളിപ്പോൾ പറയാൻ പോണത്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൺഞണ്ടാണ്. അതായത് ഇതിൻ്റെ ഈ ഭാഗം കുറച്ച് കൂർത്തായിട്ടിരിക്കും, അതൊരു ആൺഞണ്ടാണ്. ഇത് അറ്റ്ലീസ്റ്റ് ഒരു പെൺഞണ്ടാണ്. ഇതിൻ്റെ ഇവിടെ ഒരു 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 ത്രികോണം മോഡൽ നമ്മളൊരു ഷേപ്പ് വ്യത്യാസം കണ്ടില്ലേ, ഇതൊരു പെൺഞണ്ടാണ്. അപ്പോൾ ഇതിന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ഞണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞണ്ട് ഉപ്പും കുടംപൊടി ഇട്ട് നമ്മൾ വേവിക്കാൻ പോകണ്ട. വേവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ട് റോസ്റ്റിന് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മറ്റേ പച്ചമുളക്, സവാള, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, കടുക്, ഞണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒഴിക്കാൻ പരിപാടി എത്തി അത് വെളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ മൂത്തുണ്ടപ്പോൾ നമുക്ക് കടുക് അതിൽ ഇടാൻ പോകണ്ട. കടുക് ഇട്ട് കഴിഞ്ഞ് അടുത്ത നമുക്ക് സവാള ഇരിക്കണം. സവാള വരണ്ട് വരുമ്പോൾ നമുക്ക് അടുത്ത ചേരുവകൾ ചേർക്കാം. പിന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു ടിപ്സാണ്, സവാളയിലേക്ക് നമ്മൾ ലേശം ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
സവാള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് അതിൽ നമ്മൾ പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ട് കറിവേപ്പിലും കൂടി ആഡ് ചെയ്യും. ഇത് വന്നിട്ട് നമുക്ക് മസാല കൂട്ടണം. നമ്മൾ കുറച്ച് എരിവ് കൂടുതൽ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. സവാള എല്ലാം മൂത്തിട്ടുണ്ട്. മസാല ആഡ് ചെയ്യാം. അതിനുള്ള സാധനങ്ങൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിലേക്ക് ഞണ്ടിനെ ആഡ് ചെയ്യാം. മുട്ട നമ്മുടെ ഞണ്ട് റോസ്റ്റ് ശരിയായിട്ടുണ്ട്. നമ്മൾ ശരിയാക്കി വെച്ച ഞണ്ട് റോസ്റ്റ് പാത്രത്തിൽ ഫ്രൈ ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ ആ ലൈവ് ഉപായിനെയും